ഹായ് ഡിയർ, സാരിയാണ് ഫ്രം ആരിസവൺ. ഒത്തിരി സന്തോഷത്തോടെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഓയിൽ പ്രിപ്പറേഷൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി എനിക്ക് ഒരുപാട് ഓർഡേഴ്സാണ് വന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും കുറേ പേര് പെൻഡിങ്ങിലുണ്ട്. ഇൻഷാല്ലാ തിങ്കളാഴ്ച നമ്മൾ നെക്സ്റ്റ് ബാച്ച് കയറുന്നതാണ്. ആ സമയത്ത് കിട്ടാത്തവരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഹെന്നയുടെ പേസ്റ്റാണ് കേട്ടോ. വളരെ നല്ലതാണ്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തലയിൽ ഇത് യൂസ് ചെയ്യാം. ക്യാപ്പ് തുറന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം. ബാക്കി വരുന്നത് ഫ്രീസറിൽ ഒരു 6 മാസം വരെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഹെന്നയുണ്ട്, അതുപോലെ തന്നെ ഹെന്നയുടെ പൗഡറും ഉണ്ട്. ഹെന്ന നീലാംബരി പൗഡറും കൂടി ഉണ്ട്. എല്ലാം ഫസ്റ്റ് ക്വാളിറ്റിയാണ്. യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വേഗം ഒന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാരറ്റിൻ ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മുടെ ഹെയർ നല്ല സിൽക്കിയും സ്മൂത്തിയും സ്ട്രെയിറ്റുമായിട്ടിരിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പൊതുവെ പാർലറിലൊക്കെ പോയി ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്കത് വീട്ടിലിരുന്നു കൊണ്ട് ഈസി ആയിട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടത് ഇതുപോലെ ഇളയെ കുറച്ച് വെണ്ടയ്ക്കയാണ് കേട്ടോ. ഇപ്പോൾ ഞാനൊരു 10-12 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു മുകളിലെ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിക്കൊടുക്കാം. വെണ്ടയ്ക്ക ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. മിക്ക വീടുകളിലും ഉണ്ട് വെണ്ടയ്ക്ക. നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുന്ന സമയത്ത് വെണ്ടയ്ക്കനെ ഒഴിവാക്കാറില്ല. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയുടെ ആ ഒരു മുകളിലെ ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ചെറിയ പീസുകളാക്കിയിട്ട് എല്ലാ വെണ്ടയ്ക്കയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് പൊടിയായിട്ട് കട്ട് ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പോൾ അതേപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കട്ട് ചെയ്തത് നമ്മളൊരു പാത്രത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പാത്രം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ അടുപ്പത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെണ്ടയ്ക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമ്മുടെ മുടി സിൽക്കി ആയിട്ട് മാറും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതെനിക്ക് 100% ആയിട്ട് ഉറപ്പ് പറയാനായിട്ട് സാധിക്കും. കാരണം ഞാൻ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിഞ്ഞതുകൊണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ പറയണത്. അപ്പോൾ നമ്മുടെ ആ ഒരു വെണ്ടയ്ക്കയിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഭാഗത്തിൽ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തിളക്കുന്ന സമയത്ത് തന്നെ വെണ്ടയ്ക്കയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. അതിനുശേഷം നമ്മളൊരു 10 മിനിറ്റ് ഒരു 5 മിനിറ്റും കൂടി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്ക അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വേവിച്ച വെണ്ടയ്ക്ക ഒന്ന് ചൂടാറുന്നതുവരെയും വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ഒരു ജാറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സിയിലെ ആ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. വേറെ ഒന്നും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കരുത്. ഇപ്പം തന്നെ നല്ലൊരു ജെല്ല് കൺസിസ്റ്റൻസിയിലാണ് സംഭവം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെണ്ടയ്ക്കയുടെ ബാക്കിയുള്ള സംഭവങ്ങളുടെ നമ്മുടെ ഈ ഒരു ജെല്ലിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കേണ്ട. ഒരുമിച്ച് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുത്തോളൂ കേട്ടോ. ഈ അരിച്ചെടുക്കാൻ പറയണത് ഇതിൽ കട്ടകട്ടയായിട്ട് നമ്മുടെ ആ ഒരു വെണ്ടയ്ക്കയുടെ സംഭവങ്ങളൊക്കെ കാണും. അതൊന്ന് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കഴുകി കളയാനായിട്ട് സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മുടിയുടെ എല്ലാ ഭാഗത്തേക്കും പിടിച്ചെടുക്കുന്നത് ഇരിക്കും. പിന്നെ കുറേ വെള്ളം ഉപയോഗിക്കണം. പിന്നെ കുറച്ച് ബുദ്ധിമുട്ട് കൂടിയാണ് ഇത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു തുണിയിലോ അല്ലായെന്നുണ്ടെങ്കിൽ ഒരു അരിപ്പയിലൂടെ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ നല്ല ജെല്ലിൻ്റെ രൂപത്തിൽ നമുക്ക് ഒരു തട്ടും തരിയും ഒന്നുമില്ലാതെ നമുക്ക് ഈ ഒരു സംഭവം റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊന്ന് അരിച്ചെടുക്കാനായിട്ട് പറയണത്. ഇപ്പോൾ തുണി ഇല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അരിപ്പയിൽ വേണമെങ്കിൽ നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ച് പിഴിഞ്ഞ് ഇതുപോലെ നമുക്ക് ചണ്ടിയും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ജെല്ലും കൂടി നമുക്ക് മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അരിച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് സാധനം കൂടി മുട്ടയുടെ വൈറ്റ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഞാനിപ്പോൾ മുട്ടയുടെ വൈറ്റിന് പകരം ഇതൊരു ബൗളിനകത്തേക്ക് വീണ്ടും ഒരു വലിയ ബൗളിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒരു വലിയ പാത്രത്തിൽ തന്നെ എടുക്കണം. അത്യാവശ്യം ഒരു വലിയ പാത്രത്തിൽ, ഒരുപാടൊന്നുമല്ല, ഈ ഒരു കാണുന്ന പാത്രത്തിലിട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ കോൺഫ്ലവർ എടുക്കുക. കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പരിചയപ്പെടുത്തരാം. നമ്മുടെ ആമസോണിലെ ഒരുപാട് ഓഫറുകൾ നടക്കുന്നുണ്ട്. സംഭവം വാലന്റൈൻസ് ഡേ ആണ്, ഫെബ്രുവരി 14. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപാട് ഓഫറുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ 1-2 സാധനങ്ങളൊക്കെ ഒന്ന് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തരാമെന്ന് വിചാരിച്ചു. നല്ല സാധനങ്ങൾ നോക്കി നിങ്ങൾക്ക് റിവ്യൂ കണ്ടിട്ട് സെലക്ട് ചെയ്യാമല്ലോ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തത് രണ്ടും ഒറ്റ ബോക്സിലായിട്ടാണ് അവരെനിക്ക് വിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. നമ്മൾ എന്താ പറയുക, സെലക്ട് ചെയ്ത സാധനങ്ങൾക്ക് കേടുപാടൊന്നും കൂടാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എത്തുന്നുണ്ട്, എത്തിക്കിട്ടുമല്ലോ.
നമുക്കിതിൻ്റെ കൂടെ ഒരു ആമസോണിൻ്റെ 30 രൂപയുടെ ഒരു വൗച്ചറും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു വാച്ചാണ്. ഈ ഒരു വാച്ചിൻ്റെ കൂടെ നമുക്കൊരു ബ്രേസ്ലെറ്റും കൂടി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു വാച്ചാണ്, വലിയ റേറ്റൊന്നുമില്ല, 300 something രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് ഇങ്ങനെ ഒരു മാഗ്നറ്റിക് ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കയ്യിലിടാനും സുഖമാണ്, വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ കളറും ഒരു പ്രത്യേകത തന്നെ ഈ വാച്ചിനുണ്ടായിരുന്നു. നമുക്ക് കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു വാച്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെയുള്ളത് ഈ ഒരു ബ്രേസ്ലെറ്റാണ്. ഒരു റോസ് ഗോൾഡ് ടൈപ്പുള്ളൊരു ബ്രേസ്ലെറ്റാണ്. അതിൻ്റെ കൂടെ നല്ല സ്റ്റോൺ വർക്കും കൂടി ഉണ്ട്. ഇതിങ്ങനെ നമുക്ക് പെയർ ചെയ്യാം, രണ്ടും കൂടി വേണമെങ്കിൽ പെയർ ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും എനിക്കിത് രണ്ടും നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, യൂസ് ചെയ്തിട്ട് കൊള്ളാം. ഇനി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ജീൻസാണ്, ലേഡീസിൻ്റെ ഒരു ജീൻസാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പാക്കിങ്ങും ഞാൻ പറഞ്ഞത് ഇതൊരുമിച്ചാണ് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അത് സേഫ് ആയിട്ടാണ് ണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കളർ നല്ലതായിരുന്നു. ഈ ഒരു കമ്പനിയുടെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കളർ നല്ലതായിരുന്നു. പിന്നെ ഒരുപാട് വെയിറ്റും സംഭവങ്ങളൊന്നും ജീൻസിനുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സ്കിൻ ഫിറ്റായിട്ടുള്ള ടൈപ്പാണ്, നല്ല കംഫേർട്ടായിരുന്നു ഇത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനും ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയൊരു റേറ്റിനാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ലിങ്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൽ പോയി ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഒന്നും പറയാനില്ല, നല്ലൊരു മെറ്റീരിയലിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജീൻസ് തന്നെയാണ്. ഈ ഒരു റേറ്റിൽ എന്നെ സത്യമായിട്ടും ഞെട്ടിച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ എല്ലാം കൊടുത്തേക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് വേവിച്ച് അടിച്ചെടുത്തതിനകത്തേക്ക് ഒരു 2 സ്പൂൺ, ചെറിയൊരു സ്പൂണാണ് നമ്മുടെ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ക്യാരറ്റ് വെണ്ടയ്ക്ക വേവിക്കുന്ന സമയത്ത് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു സമയത്ത് നല്ല തിക്കായിട്ട്, അതായത് കട്ടിയായി കുറുകി പോകാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക, അതായത് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കി ഒന്ന് കുറുക്കിയെടുക്കുക. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരും, കണ്ടില്ലേ, ഈ രൂപത്തിലാക്കുക. ഇനി നമുക്കിതൊരു ബൗളിനകത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം നല്ലതുപോലെ ചൂടാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ചൂടോടും കൂടി ആരും തലയിലൊന്നും അപ്ലൈ ചെയ്ത് കളയരുത് കേട്ടോ. നന്നായിട്ട് റൂം ടെമ്പറേച്ചറിൽ വരുന്നത് വരെയും വെയിറ്റ് ചെയ്യാം. നല്ല സിൽക്കി ആയിട്ടുള്ള മുടിയാണ് എനിക്കിതിൽ കിട്ടിയത്. ഞാനിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി, നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു പാർലറിൽ ഒക്കെ പോയി നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്നത് പോലെ നന്നായിട്ട് കിട്ടി കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു 1 ടീസ്പൂൺ നമ്മുടെ അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കാം. നമുക്ക് എന്താ പറയുക, വീട്ടിലുണ്ടായ അലോവേര ജെല്ലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹോം മെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സൂൾ വേണം. ഇതുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാനൊരു വൈറ്റമിൻ ഇ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അമേസിംഗ് റിസൾട്ടാണ് ഇത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിന്ന് മോളുടെ മുടിയിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല നീളമുള്ള മുടിയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി എന്താ പറയുക, റഫ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഓരോ കുറച്ച് കുറച്ച് ഇതേപോലെ മുടി എടുത്തിട്ട് അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് താഴെ വരെ നമ്മളിത് തേച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ഇത് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കേണ്ടത്. എല്ലാ മുടിയിലേക്കും മുകളിൽ മുതൽ താഴെ വരെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ നമ്മൾ തലയിൽ വെക്കുക കേട്ടോ. പിന്നെ ഇതിൽ അലർജിക്ക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലയോട്ടിൽ പിടിപ്പിക്കേണ്ട, തലയുടെ മുടിയിൽ മാത്രം, തലയോട്ടിൽ പിടിപ്പിക്കാതെ മുടിയിൽ മാത്രം താഴെ വരെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നീളമുള്ള ആളുകളിലേക്ക് ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ മുടി അത്യാവശ്യം നീളമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും മോൾക്കും കൂടി ഇത് തേക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എല്ലാം തേച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളെല്ലാം ആ മുടിയിലേക്ക് തേച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുമ്പോഴേക്കും നമുക്ക് നല്ല സിൽക്കി
സിൽക്കി ആയിട്ടുള്ള അടിപൊളി സ്ട്രെയിറ്റ് ആയിട്ടുള്ള മുടി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്ക്രീനിൽ ഓയിൽ ബുക്ക് ചെയ്യേണ്ട നമ്പർ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ആവശ്യക്കാർ വേഗം ബുക്ക് ചെയ്യുക. അടുത്ത ബാച്ചിൽ കയറുന്ന സമയത്ത് നിങ്ങളുടെ ഓയിലും കൂടെ കയറേണ്ടതാണ്. അപ്പോൾ മറക്കണ്ട, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആരി ഫ്രം ആരി 7. താങ്ക് യു.